എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് തേങ്ങാപ്പാലും കുഞ്ഞുങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ്. അതായത് നമ്മുടെ ഈ തേങ്ങാപ്പാല് കുഞ്ഞുങ്ങൾക്ക് കൊടുത്താലുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച്. ഞാനിവിടെ കുഞ്ഞുങ്ങളുടെ കാര്യമാണ് എടുത്തു പറയുന്നത്, പക്ഷേ മുതിർന്ന ആൾക്കാർക്കും ഇതേ ഗുണങ്ങളൊക്കെ തേങ്ങാപ്പാൽ ഉപയോഗിച്ചാൽ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കേരളക്കാർക്ക് പ്രത്യേകിച്ചും സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് ഈ തേങ്ങ. പക്ഷേ നമ്മുടെ ഈ തേങ്ങാപ്പാലിൻ്റെ ഗുണങ്ങളൊന്നും മനസ്സിലാക്കാതെ അതിൻ്റെ ഉപയോഗം കുറച്ച് ഉപയോഗിക്കുന്നവരാണെങ്കിൽ, അതായത് തേങ്ങാപ്പാലിൻ്റെ ഉപയോഗം തീരെ ഇല്ലാത്തവരാണെങ്കിൽ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും ഞാൻ ഇതിലോട്ട് പറയാം. അപ്പോൾ നമുക്ക് ഈ മുറി തേങ്ങയൊന്ന് ചിരകിയിട്ട് വരാം. തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് പാലൊക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നമ്മുടെ പാലിൽ തീരെ വെള്ളമൊന്നും ചേർക്കാതെ ഇങ്ങനെ പിഴിഞ്ഞാൽ തന്നെ അതിൻ്റെ പാല് പുറത്തോട്ട് വരും. ഇങ്ങനെ തേങ്ങ മുഴുവൻ ഇങ്ങനെ ഒന്ന് ഞെക്കിപ്പിഞ്ഞിട്ട് ആ പിഴിഞ്ഞ തേങ്ങ വേറെ വെച്ചിട്ട് നമുക്ക് ആ പാലൊന്ന് അരിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുത്താൽ മതി. അരിച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ അരിച്ചെടുത്ത് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കണ്ടില്ലേ, ഇങ്ങനെ പാലും കിട്ടും. പിന്നെ നമ്മൾ ആ പിഴിഞ്ഞ തേങ്ങ മാറ്റിയും വെച്ചാൽ മതി. അതിനുശേഷം ഈ തേങ്ങാപ്പാല് അരിച്ചെടുത്താൽ മതി. അങ്ങനെ ഞാൻ അരിച്ചെടുത്ത തേങ്ങാപ്പാലാണിത്. അപ്പം നമ്മൾ 6 മാസം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് മറ്റു ഫുഡൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, അതായത് ഒരു 7 മാസം 8 മാസം ഒക്കെ തുടങ്ങുമ്പോഴൊക്കെ നമുക്ക് തേങ്ങാപ്പാല് കൊടുത്തു തുടങ്ങാം. പിന്നെ 6 മാസം കഴിയുന്നത് മുതലേ കൊടുക്കുന്നവരുമുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് കൊടുത്ത് നോക്കിയിട്ട് അവർക്ക് പ്രോബ്ലംസ് ഒന്നുമില്ലാന്ന് കണ്ടാൽ നമുക്ക് ഇതിൻ്റെ അളവ് ഇത്തിരി കൂടി കൂട്ടിയിട്ട് കൊടുക്കാം. ആദ്യം ഒരു 1/4 ടീസ്പൂണൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിൻ്റെ അളവ് കുറച്ച് കൂട്ടാം. അളവ് കൂട്ടാമെന്ന് പറഞ്ഞാൽ കുറേ അളവിൽ കൊടുക്കണ്ട, കുറച്ച് അളവിൽ എല്ലാ ദിവസവും കൊടുത്താൽ മതി. അതുപോലെ തന്നെ മുതിർന്നവർക്കും ഇതേ ഗുണങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റൊക്കെ നല്ലോണം നടക്കുന്ന ഒരു സമയമാണ് ആദ്യത്തെ ഒരു 2 വയസ്സ് വരെ. അപ്പോൾ ആ സമയത്തൊക്കെ തേങ്ങാപ്പാൽ കുടിച്ചാൽ അവർക്ക് നല്ല ഇഫക്റ്റ് ഉണ്ടാവും. പക്ഷേ 2 വയസ്സ് വരെ കുടിച്ചിട്ട് പിന്നെ കൊടുക്കണ്ട എന്നല്ല, ഈ തേങ്ങാപ്പാല് ഏത് പ്രായക്കാർക്കും എപ്പോൾ കഴിച്ചാലും വളരെ നല്ലതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചൂടാക്കിയാൽ നമ്മൾ ഈ പറയുന്ന ഗുണങ്ങളൊന്നും ഇതിന് കിട്ടുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ തേങ്ങ വേവിക്കാതെ കഴിച്ചാൽ നല്ല ഗുണമുണ്ടെന്ന് പറയുന്നതും അതുകൊണ്ടാണ്. അവിലൊക്കെ ചേർത്തിട്ടൊക്കെ കഴിച്ചാൽ വളരെ നല്ലതാണ്. തേങ്ങ ചൂടാക്കുമ്പോഴാണ് അതിൻ്റെ ഗുണങ്ങളൊക്കെ കുറഞ്ഞു പോകുന്നത്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുത്താൽ അവരുടെ പിന്നെ ദഹനം നല്ലോണം നടക്കാനും പിന്നെ വയറുറക്കുന്നത് ഒഴിവാക്കാനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ കുഞ്ഞുങ്ങളിലൊക്കെ സാധാരണയായി കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് വേം പ്രോബ്ലം, അതായത് വിരശല്യം. അപ്പോൾ ഈ വിരശല്യമുള്ള കുട്ടികൾക്ക് മാത്രം കൊടുക്കണമെന്നല്ല പറയുന്നത്, വിരശല്യമുള്ളവർക്ക് തേങ്ങാപ്പാൽ കൊടുത്താൽ വിരശല്യം വീണ്ടും വരുന്നത് ഒഴിവാക്കാനും ആ വയറ്റിലുള്ള വിരയെ പുറന്തള്ളാനും ഒക്കെ നമ്മുടെ തേങ്ങാപ്പാൽ സഹായിക്കും. കണ്ടില്ലേ, ഇതിൽ പ്രത്യേകിച്ച് മധുരത്തിനൊന്നും വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് തന്നെ നല്ലൊരു മധുരമൊക്കെ ഉണ്ടാകും. കുഞ്ഞുങ്ങളൊക്കെ നല്ലോണം ഇത് കുടിച്ചോളും. ഒരു കുറേ കൊടുക്കാൻ പാടില്ല, മിതമായ ഒരളവിൽ അവർക്ക് ഡെയിലി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അവരുടെ ഉള്ളിലേക്ക് കഴിക്കുന്നത് പോലെ തന്നെ പുറത്ത് നമ്മുടെ സ്കിന്നിൽ അത് അപ്ലൈ ചെയ്താലും നല്ല ഇഫക്റ്റ് ഉണ്ടാക്കും. സ്കിന്ന് ഗ്ലോ ചെയ്യാനും പിന്നെ ഇതിൻ്റെ ഒരു ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടി കാരണം സ്കിന്നിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസ് തടയാനും ഒക്കെ വളരെയേറെ ഇത് സഹായിക്കും. പരസ്യത്തിലൊക്കെ കാണുന്ന ക്രീമുകളൊക്കെ കുഞ്ഞുങ്ങളിൽ അപ്ലൈ ചെയ്യുന്നതിന് പകരം നമ്മുടെ തേങ്ങാപ്പാലിൽ കുറച്ച് നാടൻ മഞ്ഞളും ചേർത്തിട്ട് അവർക്ക് നല്ലോണം ഒന്ന് ശരീരത്തിലൊക്കെ ആകെ ഒന്ന് തേച്ചതിന് ശേഷം കുറച്ച് സമയം ഒന്ന് ആറിയിട്ട് കുളിപ്പിച്ചാൽ നല്ല ഇഫക്റ്റ് കുഞ്ഞുങ്ങൾക്കുണ്ടാകും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുവരെ തേങ്ങാപ്പാൽ കൊണ്ട് ഇങ്ങനെ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒന്നും ഉപയോഗിക്കാത്തവരാണെങ്കിൽ തീർച്ചയായും നമ്മളിങ്ങനെ ഉപയോഗിക്കേണ്ടതാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് 6 മാസം കഴിഞ്ഞതിന് ശേഷം ഡയറക്റ്റ് തേങ്ങാപ്പാൽ കൊടുത്തു നോക്കേണ്ട. അതിന് പകരം എങ്ങനെയാണ് നമുക്ക് വീനിങ് ഫുഡ് കൊടുത്തു തുടങ്ങേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കിന്നിനും പിന്നെ വയറിനുള്ളിൽ ചെന്നാലുള്ള ഗുണത്തെ പറ്റിയും ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുഞ്ഞുവാവുകൾക്കൊക്കെ നല്ല ഒരു ഔഷധഗുണമുള്ള ഒരു നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് ഈ തേങ്ങാപ്പാല്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ആരും അറിയാതെ പോകരുത്. അപ്പോൾ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യുക. ഇതേ ഇഫക്റ്റ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മുതിർന്നവർക്കും ഇതേ ഗുണങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യുമെന്നതും മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും താങ്ക് യു.